ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഇറ്റ്സ് മീ അക്കു. ഞാൻ വന്നിരിക്കുന്ന ഈ വഞ്ചി നമുക്ക് ഐസ്ക്രീം സ്പൂൺ വെച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഗൈസ്. വളരെ സിമ്പിളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ് നമുക്ക് വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ ബോട്ട് ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ. നമ്മളൊരു സ്കെയിൽ എടുത്തിട്ടുണ്ട്, ഒരു CD മാർക്കർ, ഒരു ബ്ലാക്ക് പെയിൻറ്റ്, പോസ്റ്റർ കളറാണ് എടുത്തിരിക്കുന്നത്, ബ്രഷ്, ഇങ്ങനത്തെ ഒരു ബ്ലേഡ്, സാധാരണ ബ്ലേഡ്, പെൻ നൈഫ്, പിന്നെ ഒരു കാർഡ്ബോർഡ്. ഇത്ര മതിയാവും. നമ്മളിപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗൈസ് ഇത്. രണ്ടെണ്ണമായിട്ട് മുറിക്കും നമ്മൾ. എന്നിട്ട് ആദ്യം കാണിച്ചത്. പിന്നെ ഒരു അക്രലിക് അല്ലെങ്കിൽ ഫാബ്രിക് ഗ്ലൂ, ഫെവി ഗം, ഡബിൾ സൈഡ് ടേപ്പ്, ഒരു കത്രിക, ഒരു പെൻസിൽ വരയ്ക്കാനാണ്, പിന്നെ 2 സ്റ്റിക്ക്. ഈ സ്റ്റിക്ക് ഒരെണ്ണം അതിൻ്റെ പങ്കായിട്ട് ഉപയോഗിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗായ്സ്, ഞാനിത് പെൻസിൽ വെച്ച് വരച്ച വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഗായ്സ്. ബട്ട് അതൊട്ടും ക്ലിയർ അല്ലാത്ത പറഞ്ഞാൽ CD മാർക്കർ വെച്ച് വരച്ചിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗായ്സ് ഇങ്ങനെയാണ് എൻ്റെത്. ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട്, അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ശരിയാക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന വീഡിയോയിലേക്ക് വയ്ക്കാം. നമ്മുടെ ട്രൈപോഡ് സ്റ്റാൻഡിന് ചെറിയ പ്രശ്നമുള്ളതാണ് ഗൈസ്. ട്രൈപോഡ് സ്റ്റാൻഡിൻ്റെ ലെഗ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണുന്നത്, അത് കാരണമാണ് ഞാൻ ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് അത് ചെയ്യണത് കാണാം ഗൈസ്. നമുക്ക് ഇതിൻ്റെ അളവെടുക്കാം. ഗൈസ് നോക്കിയേ ഗൈസ്, ഇവിടെ തൊട്ട് ഇവിടം വരെ അത് നമുക്ക് നോക്കണ്ട. നമ്മൾ നേരെ ഇത് കണ്ടു, ഇവിടുന്ന് അങ്ങോട്ട് ഇത്തിരി മുറിച്ച് കളഞ്ഞേക്കാം അങ്ങോട്ട്. ബ്ലേഡ് വെച്ച് മീൻസ് പെന്നിങ് നൈഫ് വെച്ചാണ് ഞാൻ മുറിക്കുന്നത്. കത്രിക വെച്ച് മുറിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ ട്രൈ ചെയ്തതാണ്, നടക്കുന്നില്ല. ഗായ്സ്, അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രം നിങ്ങൾ മുറിച്ചായി. ഞാനിത് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് ബാക്കിയുണ്ട്. നമ്മളിങ്ങനെ അതിൻ്റെ കാർഡ്ബോർഡ് വെച്ച് ഇങ്ങനെ വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കാർഡ്ബോർഡ് മുറിക്കണം. കാർഡ്ബോർഡ് നമ്മൾ ബ്ലേഡ് വെച്ച് തന്നെയാണ് മുറിക്കണത്. അപ്പോൾ നമുക്ക് മുറിച്ചിട്ട് കാണാം. ഗായ്സ്, ഇത് ചെയ്യാൻ ഈ സംഭവം കാർഡ്ബോർഡിൽ നിന്ന് എടുക്കാൻ ഇത്തിരി ടൈം എടുക്കും. വലിയ ഫിനിഷിങ്ങൊന്നും ഇല്ല, നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ ശരിയാവും. അപ്പോൾ ഗായ്സ്, ഇത് ശരിയായിട്ടുണ്ട്. നമ്മൾ ഒടിച്ചു വെച്ച ഭാഗം ഇവിടെ ഇങ്ങനെ വെക്കണം ഗൈസ്. ട്രൈപോഡ് സ്റ്റാൻഡിൽ വെക്കാൻ ഇത്തിരി പാടുണ്ട്. ഞാൻ ട്രൈപോഡ് സ്റ്റാൻഡിൽ വെക്കട്ടെ ഗൈസ്. ഇങ്ങനെ വെക്കണം. ഇതാണ്. അപ്പോൾ അത് ഇത്തിരി വ്യത്യാസമൊക്കെ കണ്ടല്ലോ, വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ ഇത്തിരി ഷേപ്പ് ചെയ്തെടുത്താൽ കണ്ടോ, ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്റ്റിക്ക് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഇത്രയും മതി ഗൈസ്. ഞാൻ നേരത്തെ എടുത്തിട്ട് ഗ്ലൂ കൂടിപ്പോയി, ഇത്തിരി പ്രശ്നം പറ്റി. ഗ്ലൂ ഒക്കെ നമുക്ക് കുറച്ച് ആവശ്യമുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ അടിച്ചേക്കാം. കറക്റ്റായിട്ട് സെറ്റാക്കി ഉണ്ട് ഗൈസ്. കണ്ടല്ലോ, ഇപ്പോൾ ഒരു വള്ളത്തിൻ്റെയൊക്കെ ലുക്കില്ല. ഇനി പെയിൻ്റ് അടിക്കുമ്പോൾ ശരിയായിക്കോളും. ഇനി ഇത് ഉണങ്ങാൻ വെക്കണം ഗൈസ്. കണ്ടല്ല ഗൈസ്, ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. ഗൈസ്, ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ വെച്ചിട്ട് ഇത് നമ്മളൊരു സൈഡിൽ നിന്ന് മുറിച്ചെടുത്ത് ഒന്നുകൂടെ മുറിക്കണം ഗൈസ്. അവിടെ ഗൈസ് ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഇത്തിരി മടക്കിയിട്ട് നേരെ ഈ ഭാഗത്ത്, ഈ വള്ളത്തിൻ്റെ ഈ ഭാഗത്തായി ഒട്ടിക്കും. എന്നിട്ട് ഊരിയെടുത്ത് ഇവിടെ ഇങ്ങനെ ഇടിക്കും. അപ്പോൾ ഇങ്ങനെ ഇത്തിരി പൊങ്ങി നിൽക്കും ഗൈസ്. അപ്പോൾ ഇവിടെ ഇത്തിരി എക്സസൊക്കെ കാണും. എക്സസ് നമുക്ക് മുറിച്ച് കളയാന്നുള്ളൂ. അതുപോലെ തന്നെ ഇപ്പുറത്തെ അത്രയ്ക്ക് കുഴപ്പമില്ല, എക്സസ് അത്രയ്ക്ക് ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ഇത്തിരി ചെറുതായിരുന്നു തോന്നുന്നു എക്സസ് ഇത്തിരി കൂടുതൽ. കാശ് ഇങ്ങനെ ഒട്ടിച്ചു. അപ്പോൾ ഇത്തിരി ഇവിടെ നിൽക്കും. നമുക്കിത് ഈ ഗ്ലൂവിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമുക്കിതിൻ്റെ മേളിൽ കൂടെ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഇടാം. അതാകുമ്പോൾ ഒട്ടും ഗ്യാപ്പും കാണത്തില്ല, പെയിൻ്റ് അടിക്കും നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് അതാകുമ്പോൾ അത് കാണാം ഗൈസ്. ഇതിൻ്റെ പേര് നിങ്ങൾ ഫാബ്രിക് ഗ്ലൂ. ഇത് നമുക്ക് നമ്മുടെ തുണിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഒട്ടിക്കാം ഗൈസ്. അത് നമുക്ക് നേരെ ഇതിന് ഭയങ്കര എയർ വലിക്കുന്ന ടൈപ്പാണ്. ഇത് നേരെ ഇവിടെ കൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് നമുക്കിങ്ങനെ ഇവിടം വരെ എത്തിക്കാം ഗൈസ്. ഇനി ഇത് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലും ചെയ്യണം ഗൈസ്. ഇത് ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. കേട്ടോ, ഇത്രയോടെ ഉണങ്ങാണ്ട്. ഇത് നിങ്ങൾക്ക് പിന്നെ വേറെ കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്ലൂ ഉപയോഗിക്കാം. പിന്നെ ഇത് ഉപയോഗിക്കണം നിർബന്ധമില്ല. പിന്നെ ഡബിൾ സൈഡ് ടൈപ്പ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല.
ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഇനി വേറൊരു ഗുണം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടിക്കാം. ബ്ലാക്ക് പെയിൻറ്റ് അടിക്കുമ്പോഴേക്കും ഇപ്പോൾ നമുക്ക് സമയം 10 മണി ആകാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ ആയിരിക്കും ഇനി ബാക്കിയുള്ള പെയിൻറ്റിങ്. ഇപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്തേക്കാം അങ്ങോട്ട്. ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി. നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഞാൻ പെയിൻറ്റ് അടിച്ചിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സ്റ്റിക്കിനും കൂടി പെയിൻറ്റ് അടിക്കണം ഗൈസ്. സ്റ്റിക്കിന് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ പങ്കായം പോലെ ക്യാമറ വെച്ചാൽ ആവശ്യമില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇത്തിരി കട്ട് ചെയ്ത് കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനും കൂടി പെയിൻറ്റ് അടിക്കാം. ഇതിന് ബ്ലാക്ക് തന്നെ നിങ്ങളെ ഫുൾ കാണിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്നാൽ ഗൈസ് ഇത് ഇത്തിരി പാടാണ് അടിക്കാൻ, ഇത്തിരി സമയം എടുക്കും. അത് കാരണമാണ്. നല്ല ഭംഗി ആയിട്ടാണ് ഗൈസ് ഞാൻ ഇത്തിരി സമയം എടുത്ത് അടിക്കുന്നത്. നിങ്ങൾ ഇന്ന് ഇത് സ്റ്റിക്കിലടിക്കാൻ ഞാൻ കാണിച്ചു തരാം. വലിയ ഞാനൊരു സംഭവമൊന്നുമില്ല. ഞാൻ ഉപയോഗിക്കുന്ന പോസ്റ്റർ കളറാണ് ഗൈസ്. ഞാനിവിടെ പടം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പോസ്റ്റർ കളർ തന്നെ. അതാകുമ്പോൾ ഇതിന് വെള്ളം ഉപയോഗിക്കേണ്ടി വരത്തില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളമൊക്കെ ഉപയോഗിക്കാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. അത് എൻ്റെ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിലാണ് നിങ്ങൾ പെയിൻ്റ് അടിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു സൈഡ് നമ്മൾ പെയിൻ്റ് അടിച്ചു. ഇനി ഇത് ഉണങ്ങാൻ വയ്ക്കുക. അപ്പുറ സൈഡ് ഉണങ്ങിയിട്ട് പെയിൻ്റ് അടിക്കുക. അപ്പോഴേക്കും ഇത് ഉണങ്ങുക. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറ സൈഡും പെയിൻ്റ് അടിക്കാം. ഗൈസ് നമ്മൾ ആ ഗ്ലൂ ഉപയോഗിച്ചത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഗ്ലൂ ഈ സൈഡൊക്കെ നമുക്ക് ബ്ലാക്ക് കളർ വെച്ച് അടിക്കണം, ബ്ലാക്ക് പെയിൻ്റ് അടിക്കണം ഗൈസ്. നമ്മുടെ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മളത് ഒട്ടിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ഈ ചെറിയ ടെക് വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.